Allahu Haliri, Allahu Naliri, Allahu Shahidi, Allahu Ma'i. Allahu Ma'i, and that point Arto Arto nor Nuda Usara Rativu, Narati, Pulus, Titi, Yella, Adakajor, Arto and Danarilla, Arto and Danarilla. Allahu Haliri, Allahu Naliri, Allahu Shahidi, Allahu Ma'i. Mahan Mare Chinda Yangani Ayrano, Mahan Mare Adarikendavare Adarikanam Suhurthukale, Avarude Pada Pinbattanam Suhurthukale, Avare Mahathvapeduthanam Suhurthukale, Avar Endano Namukku Padippichu Thannathu, Adayirikkanam Nammude Jeevithathinte Bhagam, Adallathe Avare Poorthikkondu Mathram Irunnal Pora, Avar Endano Namukku Padippichu Thannathu, Athu Nammude Jeevithavumayi Bandhappeduthanam, Maharaya Muhyiddin Sheikh Rahimahullah, Bahumana Abdul Qadir Jilani, Kudisa Serroho, Adehatan Muhyiddin and the Perigitan Garden, Dinine, Jeevi Pitsavektiana, Mahanaya, Abdul Qadir Jilani, Qaddasallah, Serrahul Aziz, Muhyiddin, Din Jeevi Pitsavekti. Astamichigal and the Baghdad in the Terivorangal, Nurganakan, Chakanakan Aligal, Allah who will Kalipikan Mandi, Kadina Dwanam Seda, Parisamisa, Mahanaya, Abdul Qadir Jilani, Rahmatullah Hitahala Ali, Allah who ne, Olinum, Pelinum by a Pramahana, you know, Adana, Allah who Alir, Allah who Dende, Allah who Shahid, Nanche in the water Protangram Allah who, Sasusman Vichichundrikuno, Sachamane, Allah who Alir, Avan. Ratiban Garin Atri Pogan, the very road, where Tanga Gadakan, Onaka Tanga, Pedaka edit the Anga cycle in the very Tanga vacuum. Endo even the Korean Allahu Haliri, Allahu Naliri, Allahu Shahidi, Allahu Mai. Allah Allah Iron, you think I had a tupper and gandapadum. Avan Sacham Bahichu, you think I had a tupper and gandapadum. Allah, whom I eat, he did a thing and Sanji little Kundu Varimbadum. Allah, who end a quota till and die, you know. Even Nala Valiali Chamanye, Mutakiai, Sorgatile, Pogan, and Kadano Varimbo, Parachadamburan, Chodikum, Yotel Abudu Yomel Kiyama, Kiyamatinda Vela Ilor, Ritre, Hajara Kapadumbo, Allah Utala, Vero Chodikum, Adi Amana Takamone, Ninda Amana Tunin Ravetada, Endani and Amana Tortunoka, Inna Padira Samayat, Inna Pareda Telekai. Kariku Vetti to the Nile, Inna Pali Leveche, Jumana Mascara Telepangatapo, Adia Terangipo, in Alla Cherry Padichimatikon to Voile, Inna Kadail and in a Joliki El Pichapol, Ah, Jolikar and I in the Wonder, Mudalali Vishostan I in the Wonder, Asmada Paninatile, Asmanarna Valu, Paisada Valu. Real in the value. Pedicani, Valicia, Dichuma, Tile, Yatra Yatra, Baikal Konda, Narrativa Chapo, Petro, Utile, Yatra Yatra Saho, the Rangalada Vitu, Kaira, Rubber Sheet, Morti Chile, Yatra Saho, the Rangalada Pali, Maranova Chutuoya, Watch, Ni Adichuma, Tikondu, Boile, Pali, the Karnika, Vangili, Dan Vendi, Basil, and the Arinya Baisa, Adin in the pocket, Tilekani, Tartile, Adi Amanatak. Adakah inyo tu vitre Allah jodhi kya ne Udane Ivan Barim Ay Rabbi Kaifa Padachavane Jnana Adi Yangane Yana Vitunnadu Kad Dahabati Dunia Dunia Avu Nashtapattu Boyallo Dunia Avil Ayirunengil Nyan Madakki Kudukkum Ayirunno Pachai Pol Jnana Yangane Yana Madakki Kudukkuka Allah Dunia Avil Arne Onaka Tengang Kudukka Arne Here the moon is one of the things I did to put a chair and a thread and scare you about the Jay. The young are very young. Naragati Pogandi on the law. Shabikim, Karila Shabichi, Adatango Villa, Pareda Villa, I don't know. I'm a patrol. 11 day mobile is Ujudi Katana Pambaka. Had you got a guided the Matikon to war? Paracha Tamburan, Ravi, and Oscar Cameron, mobile video to Arne. Nandi in the Warangi Poya, mobile, or do you love it? Pali in the Katron to work. Who you would the little delay? Pali Nadichimatima, who you would the little low? Nalai cuci, itu untuk mana? Ada yang kalau sah, ada kerana mudah. Arku, ada persoalan.
ഒരു പ്രശ്നവുമില്ല, എടുത്തു മാറ്റിക്കൊണ്ടു എന്നിട്ട് നിസ്കരിക്കും, ദുആ ചെയ്യും. ഓ എല്ലാം ഓക്കെ, അല്ലാഹ് എല്ലാം കണ്ടോണ്ടിരിക്കും, അങ്ങ് വാ. അല്ലാഹ് എല്ലാം കണ്ടോണ്ടിരിക്കും, നീ എടുക്കുന്നൊക്കെ. പക്ഷെ അല്ലാഹ് എന്താ ഒന്നും അറിയിക്കാത്ത എന്താ? നീ അങ്ങ് പരീക്ഷാ ഹാളാണ്. പരീക്ഷാ ഹാളില് നമുക്കറിയാവുന്ന സാറാണ് അധ്യാപകൻ, അദ്ദേഹമാണ് ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്നത്. അപ്പൊ സാറിന് ഏറ്റവും അടുത്ത ഒരു വിദ്യാർത്ഥി, സാറിന്റെ ഇഷ്ടപ്പെട്ട ഒരു വിദ്യാർത്ഥി ഈ ചോദ്യങ്ങൾക്കെല്ലാം തെറ്റായ മറുപടിയാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. സാറ് നോക്കും, അടുത്തു പോയി ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നടക്കുമല്ലോ, മൂപ്പിലങ്ങോട്ട് അപ്പൊ നോക്കുമ്പം ഇവൻ അടുത്ത എഴുതുന്ന മൊത്തം തെറ്റാണ്. സാർ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഡേ അത് മാറ്റി എഴുത്, അത് തിരുത്തി എഴുത്, അത് അങ്ങനെയാണോ, ഇങ്ങനെ വല്ലതും പറയാൻ പറ്റുമോ? പരീക്ഷാ ഹാൾ എന്നാ ക്ലാസ് റൂമിലാണെങ്കിലോ ചെയ്യാൻ പറ്റുമോ? അങ്ങനെ തെറ്റിയാല് വീക്ക് കിട്ടൂല. അല്ലത് അതുകൊണ്ട് ഇത് പരീക്ഷാ ഹാളാണ്. നിങ്ങൾ ചെരുപ്പടിച്ച് മാറ്റണതും പൈസ അടിച്ച് മാറ്റണതും റബ്ബർ ഷീറ്റ് മോട്ടിക്കണതും തേങ്ങ എടുക്കണതും കരിക്ക് വെട്ടണതും പശുവിനെ അഴിച്ചുകൊണ്ട് പോകണതും കോഴിയെ പിടിച്ച് അതിൽ നിന്ന് കോഴിക്കൂട്ടിനെടുത്ത് രാത്രി ഫ്രൈ അടിച്ച് തിന്ന് മറ്റേ മണിച്ചം വാട്ടറിൻ്റെ കൂടെ കുടിക്കുന്നതും ഇതെല്ലാം അള്ളാ കാണുന്നുണ്ട്. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ചീനി കൃഷി നടത്തും, നേരം വെളുക്കുമ്പോൾ എല്ലാം പൊഴുതുകൊണ്ട് പോകും. പഹയന്മാർ ഇത് രക്ഷപ്പെടുമോ? ഇവരൊക്കെ ഇത് ഈ ചീനിയുടെ ഇതുമായിട്ട് മൂടുമായിട്ട് വരണം നാളെ ആഖിറത്തിൽ. ഇവ അള്ളാഹ് അടുക്ക പറ പടച്ചവനെ ഒന്നും ഇല്ലല്ലോ, അള്ളാഹ് ദുനിയാവ് നഷ്ടപ്പെട്ടു, ഞാൻ ഇപ്പൊ എവിടുന്ന് എടുത്തു തരിക, എവിടുന്ന് എടുത്തരുന്ന് കാണിച്ചു തരാം. ഉടനെ അല്ലാഹു തആല പറയും മലക്കുകളോട്, ഇൻതലിഖൂ ബിഹി ലൽ ഹവിയാ, ഇവനെ ഹവിയ എന്ന നരകത്തിലേക്ക് വലിച്ചെറിയുക. ഫയൻതലഖൂ ബിഹി ലൽ ഹവിയാ, ഹവിയയിലേക്ക് ഇവനെ തള്ളപ്പെടുമ്പോൾ അവൻ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലേക്ക് മുഖം കുത്തപ്പെട്ട നിലയിൽ വന്ന് കമിഴ് നടിച്ച് വീഴുമ്പോൾ ഇവൻ ഇങ്ങനെ നോക്കുമ്പോ പടച്ച തമ്പുരാനെ അന്നടിച്ചു മാറ്റിയ തേങ്ങ, അന്നത്തെ മൊബൈല്, റിയാലുകള്, ദിർഹമുകള്, ഡോളറുകള്, പെട്രോള്, ഉണക്കത്തേങ്ങ, റബ്ബർ ഷീറ്റ്, കോഴി, ആട്ടുംകുട്ടി എല്ലാം നിറഞ്ഞിങ്ങനെ കിടപ്പുണ്ട്. ഇത് മുഴുവനും എടുത്ത് അവന്റെ തോൾ ഭുജത്തിലേക്ക് എടുത്തു വെക്കും, എന്നിട്ട് നേരെ അള്ളാന്റെ അടുക്കലേക്ക് പിടിച്ചു പിടിച്ച് കയറി വരും. എങ്ങനെയെങ്കിലും ഈ ഉത്തരവാദിത്തപ്പെട്ട മുതൽ കൊടുത്തിട്ട് രക്ഷപ്പെടാമെന്ന വ്യാജേന ഇവനിങ്ങനെ കയറി വരുമ്പോൾ അള്ളാന്റെ അടുക്കലേക്ക് വന്നിട്ട് പറയും, ഏ അല്ലാ, ഇതാ ഈ ഉത്തരവാദിത്തപ്പെട്ട മുതലെല്ലാം എന്റെ ചുമലിലുണ്ട് തമ്പുരാനെ. അല്ലാഹുവിന്റെ അടുക്കലേക്ക് അവൻ കാണിക്കുമ്പോ വീണ്ടും അല്ലാഹു പറയും, ഇൻതലിഖൂ ബിഹി ലൽ ഹവിയാ, ആ പഹേനെ അടിച്ചു വീണ്ടും നരകത്തിലേക്ക് വലിച്ചെറിയുക. ഫയൻതലിഖൂ ബിഹി ലൽ ഹവിയാ, വീണ്ടും അവനെ അടിച്ചു നരകത്തിലേക്ക് ഇടുകയാണത്രേ. അങ്ങനെ വീണ്ടും അവൻ അവസാനത്തെ തട്ടിലേക്ക് വന്ന് വീഴുന്നു. അതേപോലെ ആ ഒരവസ്ഥ തുടർച്ചയായി വിചാരിക്കും അവന്റെ ശിക്ഷ. പിന്നെ എടുക്കും, വീണ്ടും മുകളിലേക്ക് വരും, വീണ്ടും അടി താഴോട്ട് വരും, പിന്നെ എടുക്കും മുകളിലേക്ക് പോകും, വീണ്ടും അടി താഴേക്ക് വരും. എന്തിനായി ഉണക്കത്തേങ്ങാക്ക് വേണ്ടി അടി കൊള്ളാൻ പോണത്? ഒഴിവാക്കി കൂടെ വല്ലരും ആരുടെയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് മാറ്റിണ്ടെങ്കിൽ കൊടുത്ത് വിട്ടേരെ. ചെരുപ്പ് ഇപ്പൊ നമ്മൾ പറയാൻ പറ്റൂല, കൊണ്ടുവന്ന് ഇട്ടിട്ട് അങ്ങ് മിണ്ടാതെ സ്ഥലം വിട്ടു, ചോദിക്കാൻ നിക്കണ്ട. സീറ്റ് വല്ലതും എടുത്തിട്ടുണ്ടോ? ആ പൈസ അവിടെ വീട്ടിൽ കൊണ്ട് ഇട്ടേരെ, പറയാൻ പറ്റൂരല്ലോ. ഇല്ലെങ്കിൽ പരസ്യമായിട്ടൊരു പൊരുത്തം ചോദിക്കരുത്. പരസ്യമായിട്ട് ഇപ്പൊ ഇങ്ങനെ വെച്ച് അള്ളാഹു സഹോദരങ്ങൾ നമ്മളൊന്നും അങ്ങനെ ചെയ്ത് കാണത്തില്ല, ഒരു ഒരു കളിപ്പി അങ്ങനെ ചെയ്ത് കാണൂല. എങ്കിലും നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പുറത്ത് വന്നേക്കണേ, ഞാൻ പൊറത്തിരിക്കുന്നു, നിങ്ങൾ എൻ്റെ എന്തെല്ലാം സാധനം എടുത്തിട്ടുണ്ടെങ്കിലും കാണും, ഈയുടെ കയ്യിലും ഉണ്ടായിട്ട് വേണ്ടേ, അത് എന്തെല്ലാം എഴുതി, നിങ്ങൾ പൊരുത്തപ്പെട്ട്, ഞാൻ പൊരുത്തപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ എനിക്കും പൊരുത്തപ്പെട്ട് തരണേ എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാഹ് ഒക്കെ. ഇല്ലെങ്കിൽ വല്ലാഹി വല്ലാഹി അല്ലാഹുവാണ സത്യം, നമ്മൾ ഈ ചെയ്യുന്ന അമൽ അവിടെ കൊണ്ടുപോയിട്ട് വേസ്റ്റ്, ഒന്നിനും ഫായിദയില്ല. അതാണ് മഹാന്മാരായ മഷായിഖന്മാർ രഹസ്യത്തിലും പരസ്യത്തിലും അല്ലാഹയെ ഭയന്നിട്ട് ഈ ദിക്റുകളെ ചൊല്ലാൻ തുടങ്ങിയത്. എന്താ ഔലിയാക്കളുടെ ക്വാളിഫിക്കേഷൻ? എന്താ ബി എയോ എം ബി എയോ എം എയോ എം ടെക്കോ എന്താ അവരുടെ ക്വാളിഫിക്കേഷൻ? അവർ രണ്ട് ഡിഗ്രി എടുത്തിട്ടുള്ളൂ. അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക്
ഭയപ്പാട് വേണ്ട, പ്രയാസം വേണ്ട, ഖേദം വേണ്ട, ദുഃഖം വേണ്ട, ആരെയും പേടിക്കേണ്ട കാര്യമില്ല. അവർ അള്ളാഹുവിനെ മാത്രം ഭയപ്പെടുന്നവരാണ്. അവർക്കുള്ള ക്വാളിഫിക്കേഷൻ എന്താണ്? അല്ലദീന ആമനൂ, അവർ വിശ്വസിച്ചവരായിരുന്നു. വകാനൂ യത്തഖൂൻ, തഖ്വയുള്ളവരായിരുന്നു. ബഹുമാനപ്പെട്ട മുഹീദി ഷെയ്ഖ് റഹ്മഹുള്ളയുടെ ബാപ്പയുടെ തഖ്വയാണ് ബഹുമാനപ്പെട്ട മുഹീദി ഷെയ്ഖ് റഹ്മഹുള്ള ഒരു കോലത്തിൽ വരാൻ കാരണം. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഒരു പുഴയിലൂടെ ഒഴുകി വന്ന ഒരു പഴമെടുത്ത് കഴിച്ചുപോയി. പുഴയിലൂടെ ഒഴുകി വന്നാണ് കഴിച്ചുപോയി. പക്ഷെ ഇത് അള്ളാഹു, ഇത് ആരുടേതാണ്? ഇത് ആരുടേതാണ്? പടച്ചവനെ ബാപ്പാക്ക് വപ്രാളം. ജീലാനി റഹ്മത്തുള്ളാരുടെ ബാപ്പാക്ക് വപ്രാളം. നേരെ ഓടി ആ വരുന്ന വഴിയുള്ള കരയിലൂടെ ഓടി പോയപ്പോൾ ഇന്ന ഒരു പുരയിടത്തിൽ കണ്ടു. ആഹാ, അതിങ്ങനെ ഒരു ശിഖരം, ഒരു പഴത്തിന്റെ മരക്കൊമ്പ് വെള്ളത്തിലേക്ക് കിടക്കുന്നു. ഇതിൽ നിന്നായിരിക്കാം മോതലാളിയെ കണ്ടു. ഇതിൽ നിന്നൊരു പഴം ഞാൻ എടുത്ത് തിന്നുപോയി. എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇവിടെ ജോലി ചെയ്, ഇവിടെ ജോലി ചെയ്. സൂക്ഷ്മത കണ്ടോ? അവിടെ വർഷങ്ങളോളം ജോലി ചെയ്ത് വിശ്വാസ്യത പുലർത്തിയതിന്റെ പേരിൽ അദ്ദേഹം, ആ തോട്ടത്തിന്റെ ഉടമസ്ഥൻ, വിവാഹം കഴിപ്പിച്ചു കൊടുത്ത തന്റെ ഫാത്തിമ എന്ന മകളുടെ ഓമന പുത്രനാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ബാപ്പായ്ക്ക് തക്കവ ഉണ്ടായിരുന്നു, മോനും ഉണ്ടായി. മനസ്സിലായില്ലേ? അങ്ങനെ ജീവിച്ചത് അതാണ് തക്വ. അള്ളാഹ് കൂടെ ഉണ്ട്. ബാക്കി രണ്ട് മഹാന്മാരോടും ഒരു കോഴി അറുത്തു കൊണ്ടുവരാൻ വേണ്ടി കൊടുത്തുകൊണ്ട് ആരും കാണാതെ അറുത്തു കൊണ്ടുവരണം. രണ്ടുപേര് കാട്ടിന്റെ സൈഡിൽ പോയി നോക്കിയപ്പോ ആരുമില്ല അറുത്തുണ്ടെന്ന്. മൊഹീദി ഷെയ്ഖ് റഹ്മുള്ള അതേപോലെ മടങ്ങിക്കൊണ്ട്, എന്താ ഉസ്താദ് ചോദിച്ച, എന്തേ? അത് ആരെയും കാണാതെ അറക്കാൻ കഴിഞ്ഞില്ല. അള്ളാഹു കണ്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹു നാലിരി, മനസ്സിലായോ? അള്ളാഹു നാലിരി, അതാണ് അതിന്റെ അർത്ഥം. അതൊന്നും മനസ്സിലാക്കിയാ കൊള്ളാം എല്ലാ ഉമ്മത്തും. അതൊന്നും മനസ്സിലാക്കിയാൽ വളരെ ഉപകാരമാണ്. അപ്പൊ രണ്ടാമത്തെ ഓഫർ എന്താ? മഅയ്യത്ത്, അള്ളാഹു എപ്പോഴും കൂടെ ഉണ്ടാകും. അള്ളാഹു കൂടെ ഉണ്ടായാൽ പ്രശ്നമില്ല.